തിരുവനന്തപുരം വർക്കലയിൽ 17-കാരിയെ കഴുത്തറുത്തു കൊന്നു. വർക്കല വടശ്ശേരിക്കോണം സ്വദേശിനി സംഗീതയാണ് കൊല്ലപ്പെട്ടത്. കസ്റ്റഡിയിലെടുത്ത സുഹൃത്ത് ഗോപു കുറ്റം സമ്മതിച്ചു. കൊലപാതകം ആസൂത്രിതമായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. പുലർച്ചെ 1:30 സംഗീതയെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ കാമുകൻ ഗോപു വടശ്ശേരിക്കോണത്തെ വീട്ടിലെത്തിയത്. സഹോദരിക്കൊപ്പം ഉറങ്ങുകയായിരുന്ന യുവതിയെ മറ്റൊരാളാണെന്ന വ്യാജേന ഫോണിൽ വിളിച്ച് പുറത്തുവരാൻ ആവശ്യപ്പെട്ടു. പുറത്തിറങ്ങിയ യുവതിയെ പ്രകോപനം കൂടാതെ ഗോപു ആക്രമിക്കാൻ ശ്രമിച്ചു. പ്രാണരക്ഷാർത്ഥം വീടിനുള്ളിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ച യുവതിയെ തടഞ്ഞു നിർത്തി പ്രതി കഴുത്തിൽ കുത്തിവീഴ്ത്തുകയായിരുന്നു. ജനാലയിൽ തട്ടിവിളിച്ചതോടെയാണ് കുടുംബാംഗങ്ങൾ സംഭവം അറിയുന്നത്. ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സൗണ്ട് കേട്ടാണ് ഞാൻ ഉണരുന്നത്. ഞാനും എന്റെ ഭാര്യ എന്താണെന്ന് പെട്ടെന്ന് അറിയാൻ വയ്യായിരുന്നു. കഥവിൽ പടവട ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് ജനൽ തുറന്നിട്ട് നോക്കുന്നു. ആരെന്നാണ് ഞാൻ ചോദിച്ചത്. ചോദിച്ചപ്പോഴത്തേന് എൻ്റെ മോളെ കൈ ഇങ്ങനെ മിണ്ടാൻ പറ്റുന്നില്ല. കൈ ഇങ്ങനെ പിടച്ചിങ്ങനെ കാണിക്കുന്നതിന് കണ്ടു. അങ്ങനെ ആ പെട്ടെന്ന് കഥ വന്നപ്പോഴത്തേന് നിറച്ച് രക്തമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതിന് കാണുന്നു. അങ്ങനെ ഞാൻ മോളെ കെട്ടിപ്പിടിച്ച് അവിടെ ചോദിച്ചത് എന്തേലും അവൾക്ക് പറയാൻ പറ്റുന്നില്ല. അവൾ പിടയ്ക്കുന്നു. റൂറൽ എസ് പി ഡി ശില്പിയുടെ നേതൃത്വത്തിൽ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു. ഫോറൻസിക് സംഘവും സ്ഥലത്ത് ശാസ്ത്രീയ പരിശോധന നടത്തി. സംഗീതയ്ക്ക് മറ്റൊരാളോട് അടുപ്പമുണ്ടായിരുന്നതായി ഗോപു സംശയിച്ചിരുന്നു. ഈ പ്രകോപനമാണ് കൊലപാതകം ആസൂത്രണം ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് യുവാവ് കുറ്റസമ്മതം നടത്തിയതായാണ് വിവരം. പ്രണയപ്പകയുടെ പേരിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ സംസ്ഥാനത്ത് നടക്കുന്ന 15-ാമത്തെ കൊലപാതകമാണ് സംഗീതയുടേത്. ന്യൂസ് 18 തിരുവനന്തപുരം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ വൈദികന് 7 വർഷം കഠിന തടവും 50,000 രൂപ പിഴയും ശിക്ഷ. തൃശൂർ ആമ്പല്ലൂർ സ്വദേശി ഫാദർ രാജു കൊക്കനെയാണ് തൃശൂർ അതിവേഗ കോടതി ശിക്ഷിച്ചത്. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകണമെന്നും ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജി ബിന്ദു സുധാകരൻ ഉത്തരവിട്ടു. ഫാദർ രാജു 2014 ഒല്ലൂർ തൈക്കാട്ടുശ്ശേരി സെന്റ് പോൾസ് പള്ളി വികാരിയായിരിക്കുമ്പോഴാണ് കേസിനാസ്പദമായ സംഭവം. മാഹി നിർമ്മിത മദ്യം കടത്താൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശിനി അറസ്റ്റിലായി. വില്ലുപുരം സ്വദേശി റാണിയാണ് 100 കുപ്പി വിദേശ മദ്യവുമായി തലശ്ശേരി എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസ് ഇൻസ്പെക്ടർ ഹരീഷ് കുമാർ കെ പിയുടെ നേതൃത്വത്തിൽ ന്യൂ മാഹിയിലെ കിടാരം കുന്നിൽ ആയിരുന്നു പരിശോധന. മലപ്പുറം പരപ്പനങ്ങാടിയിൽ ഭിന്നശേഷിക്കാരിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ സംഭവത്തിൽ 3 പേർ പിടിയിൽ. പരപ്പനങ്ങാടി സ്വദേശികളായ മുനീർ, സജീർ, പ്രജീഷ് എന്നിവരെയാണ് പേരാമ്പ്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. പേരാമ്പ്രയിൽ നിന്ന് ബന്ധുവീട്ടിലേക്ക് പുറപ്പെട്ടതായിരുന്നു യുവതി. പരപ്പനങ്ങാടിയിലെത്തിയ യുവതിയെ സഹായ വാഗ്ദാനം നൽകിയാണ് പ്രതികൾ പീഡനത്തിനിരയാക്കിയത്. സൈബർ പോലീസിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് 3 പേരെ പിടികൂടിയത്. കൊല്ലംകാർക്ക് പുതുവത്സര സമ്മാനമായി പുതിയ കല്ലുപാലം യാഥാർത്ഥ്യമായി. 5.25 കോടി രൂപ ചെലവഴിച്ച് 20 മീറ്റർ നീളത്തിലും 20 മീറ്റർ വീതിയിലും നിർമ്മിച്ച പാലം വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്യും. പഴയ പാലം പൊളിച്ചതോടെ ജീവിതം നിലച്ചുപോയ പ്രദേശത്തെ വ്യാപാരികൾ ഇപ്പോൾ ഏറെ ആഹ്ലാദത്തിലാണ്. കല്ലുപാലത്തിന് 2 തരത്തിലായിരുന്നു പ്രാധാന്യം. 1, ചരിത്രകാല സഞ്ചാരത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. 2, കൊല്ലത്തിന്റെ വ്യാപാര വാണിജ്യ രംഗത്തെ അനിഷേധ്യ സ്ഥാനം. 2019 പഴയ പാലം പൊളിച്ചതോടെ ഈ 2 കാര്യങ്ങളും വിസ്മൃതിയിലായി. 1824 നിർമ്മാണം പൂർത്തിയായ കാലം മുതൽ കൊല്ലം കമ്പോളത്തിന്റെ വ്യാപാരവാതിലായിരുന്നു കല്ലുപാലം. പാലം പൊളിച്ചതോടെ ചാമക്കട മുതൽ ലക്ഷ്മിനട വരെ തലമുറകളായി കച്ചവടം നടത്തിവന്നവർ ആളുകയറാത്ത കടകളുടെ ഉടമകൾ മാത്രമായി. കടം കയറി മുടിഞ്ഞ് പലരും ആത്മഹത്യയുടെ വക്കിലെത്തി. നിർമ്മാണം പൂർത്തിയായ പുതിയ കല്ലുപാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കുന്നതോടെ നഷ്ടമായ ജീവിതം തിരികെ പിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരി സമൂഹം. അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് പൊതുജനങ്ങളെക്കാളും കൂടുതൽ വ്യാപാരികൾ. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് അത്രത്തോളം ഒരു ബുദ്ധിമുട്ടിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ബുദ്ധിമുട്ടിൽ സഹജമാണ്, നമ്മൾ ഏത് ബുദ്ധിമുട്ടിൽ സഹിക്കുന്നവരാണ്. പക്ഷേ ഇപ്പം ഈ ഉദ്ഘാടനം കൂടെ ഇങ്ങോട്ട് കേട്ടപ്പോഴത്തേക്കും 2023 ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു കൊണ്ടുപോരായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. 2019 പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും കോവിഡും ലോക്ഡൌണും പ്രതിസന്ധിയായി. പലവട്ടം നിർമ്മാണം നിലച്ചു. കരാറുകാർ മാറി മാറി വന്നു. നിർമ്മാണം വേഗത്തിലാക്കണം എന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭമിരമ്പി. ഒടുവിൽ യമ്മുകേഷ് MLA ഇടപെടൽ ഫലം കണ്ടു. അവസാനമായി കരാർ ഏറ്റെടുത്ത കമ്പനി 70 ദിവസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി. വെള്ളിയാഴ്ച ധനമന്ത്രി KN ബാലഗോപാൽ പാലം ഉദ്ഘാടനം ചെയ്യുന്നതോടെ പ്രധാന റോഡിൽ നിന്നും കളക്ട്രേറ്റിലേക്കും പള്ളിത്തോട്ടത്തേക്കുമുള്ള യാത്ര സുഗമമാകും.
താമരശ്ശേരി ചുരത്തിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചു. വാഹനങ്ങൾ കേടായതിനെ തുടർന്ന് മണിക്കൂറുകളോളം ചുരത്തിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടിരുന്നു. 5-7 വളവുകളിൽ ബസ് കുടുങ്ങിയതാണ് യാത്രക്കാർ വലയാൻ കാരണം. 5-ാം വളവിൽ സ്വകാര്യ ബസും 7-ാം വളവിൽ KSRTC വോൾവോയുമാണ് കുടുങ്ങിയത്. ഇവിടെ വൺവേ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ കടത്തിവിട്ടെങ്കിലും വാഹനങ്ങളുടെ നീണ്ട നിരയായിരുന്നു. കുടുങ്ങിയ 2 വാഹനങ്ങളും പിന്നീട് നീക്കം ചെയ്തു. ലോറി, പിക്കപ്പ് എന്നിവയും വിവിധ സ്ഥലങ്ങളിൽ കേടായി. അവധി ആഘോഷത്തിനിറങ്ങുന്നവരുടെ വാഹനം കൂടിയതും പ്രതിസന്ധി രൂക്ഷമാക്കി. കോഴിക്കോട് മുക്കം പൂളപ്പൊയിലിൽ കണ്ടെയ്നർ ലോറിയും ടിപ്പറും കൂട്ടിയിടിച്ച് അപകടം. മുക്കത്ത് നിന്ന് ഓമശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ടിപ്പറും ഓമശ്ശേരിയിൽ നിന്ന് വന്ന കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. കണ്ടെയ്നർ ലോറിയും ടിപ്പറും പൂർണ്ണമായും തകർന്നു. കണ്ടെയ്നർ ലോറിയിൽ നിന്ന് CNG വാതക ചോർച്ചയുണ്ടായി. അപകടത്തെ തുടർന്ന് ഇടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. വയനാട്ടിലെ അന്താരാഷ്ട്ര പുഷ്പമേള പൂപ്പുലിയുടെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. അമ്പലവയൽ പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിൽ January 1 to 15 വരെയാണ് പൂപ്പുലി പുഷ്പമേള നടക്കുന്നത്. അമ്പലവയലിലെ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ 9 acres സ്ഥലത്താണ് പുഷ്പമേള നടക്കുന്നത്. മേളയ്ക്ക് വൈവിധ്യമാർന്ന പൂക്കളുടെ കാഴ്ചകളൊരുക്കാനുള്ള ശ്രമത്തിലാണ് തൊഴിലാളികളും ജീവനക്കാരും. പൂപ്പുലിയുടെ 7-ാമത്തെ പതിപ്പാണ് ഇത്തവണത്തേത്. പുഷ്പ ഫല പ്രദർശനങ്ങളുമായി വ്യത്യസ്ത അനുഭവം നൽകുന്ന പ്രദർശനം വഴി മികച്ച വരുമാനവും ലഭിക്കുന്നുണ്ട്. ഇത്തവണ ഒരു 600,000 സന്ദർശകരെങ്കിലും ഈ പൂപ്പുലി കഴിഞ്ഞ സാഹചര്യത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ പൂപ്പുലി പൂന്തോട്ടത്തിൽ നമ്മൾ കുറച്ചും കൂടെ വൈവിധ്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഗ്ലാഡിയോലസ് പൂക്കൾ തന്നെയാണ്, പല നിറങ്ങളിലുള്ള ഗ്ലാഡിയോലസ് പൂക്കൾ തന്നെയാണ് ഇത്തവണത്തെ മുഖ്യമായിട്ടുള്ള ആകർഷണം എന്ന് പറയുന്നത്. പൂപ്പുലി വിജയമായതോടെ കൃഷി വകുപ്പിന്റെ കാർഷിക കലണ്ടറിലും മേള ഇടം നേടി. പുഷ്പമേള കൂടുതൽ വ്യത്യസ്തമായ ദൃശ്യാനുഭവമായി മാറ്റാനുള്ള ശ്രമത്തിലാണ് ജീവനക്കാരും തൊഴിലാളികളും. ന്യൂസ് 18 വയനാട്. തിരുവനന്തപുരം നെടുമങ്ങാട് മരം മുറിക്കുന്നതിനിടയിൽ സമീപത്ത് അപകടാവസ്ഥയിൽ നിന്ന മരം കടപുഴകി വീണ് തൊഴിലാളി മരിച്ചു. പോത്തൻകോട് നന്നാട്ടുകാവ് സ്വദേശി ചന്ദ്രൻ നായരാണ് മരിച്ചത്. നെടുമങ്ങാട് ചുള്ളിമാനൂർ ഫോറസ്റ്റ് റേഞ്ച് ഫ്ളയിംഗ് സ്ക്വാഡ് ഓഫീസ് പരിസരത്താണ് അപകടം. മരം വീഴുന്നത് കണ്ട് മറ്റ് തൊഴിലാളികൾ ഓടിമാറി ചന്ദ്രനെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കോതമംഗലം കുട്ടമ്പുഴ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം. കഴിഞ്ഞ ദിവസം അട്ടിക്കളത്ത് കാട്ടാനകൾ വീടിനു മുകളിലേക്ക് കവുങ്ങ് മറിച്ചിട്ട് മേൽക്കൂര തകർത്തിരുന്നു. കുട്ടമ്പുഴയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. രാത്രി മാത്രമല്ല, പകൽ സമയത്ത് പോലും കാട്ടാനകൾ മേഖലയിൽ തമ്പടിക്കുന്നത് പതിവാണ്. ആളുകൾക്കിപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പോലും ഭയമാണ്. കഴിഞ്ഞ ദിവസം അട്ടിക്കളം തോപ്പിലാൻ കാർത്യായനയുടെ വീടിന്റെ മുകളിലേക്ക് ആന മരം മറിച്ചിട്ടു. വീടിന്റെ മേൽക്കൂരയും തകർത്തു. വീട് നേരെയാക്കാൻ വലിയ തുക വേണം. കൃഷി നശിപ്പിക്കുന്നതും ഇവിടെ പതിവാണ്. എന്റെ കട്ട എല്ലാം പൊളിച്ച് തകർത്തു വെച്ചു. ഞാൻ അവിടെ കിടക്കാണെന്ന് എനിക്ക് സാധനം കൊണ്ട് പോവാ അമ്മേന്ന് പറഞ്ഞ കൊച്ചു വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ എനിച്ചു വന്ന് പാടി പോലെ. ആനശല്യം രൂക്ഷമായിട്ടും വനംവകുപ്പ് നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ളവ നൽകാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് വാർഡ് മെമ്പർ CBKA പറഞ്ഞു. ഹോസ്പിറ്റൽ സ്ട്രീറ്റ് ആയിരുന്നു വീടായിരുന്നു, അത് ഏകദേശം മൊത്തം തന്നെ പോയ അവസ്ഥയാണ്. ഇനി ഷീറ്റ് മാറണം. ആ വല്യമ്മയും കൊച്ചുമോനും മാത്രമാണ് അവിടെ താമസിക്കുന്നത്. ആനശല്യം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫോറസ്റ്റുകാർ ഫെൻസിങ് ഇടുകയോ അതേക്കുറിച്ച് ശ്രദ്ധിക്കുകയോ ഈ നഷ്ടപരിഹാരം സമയത്ത് കൊടുക്കുകയോ ചെയ്യുന്നില്ല. ന്യൂസ് 18 കോതമംഗലം. പാലക്കാട് കിഴക്കഞ്ചേരിയിൽ ഉത്സവത്തിനിടെ ആനയിടഞ്ഞു. തിരുവറൻ ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് സംഭവം. രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. 6 ബൈക്കുകൾ ആന തകർത്തു. പാലക്കാട് ധോണിയിൽ വീണ്ടും കാട്ടാന. ധോണി മായാപുരത്താണ് കാട്ടാന ഇറങ്ങിയത്. PT7 എന്ന കാട്ടാനയാണ് ഇറങ്ങിയത്. വയനാട് സാഹിത്യോത്സവത്തിന് മാനന്തവാടി ദ്വാരകയിൽ നാളെ തുടക്കമാകും. 3 ദിവസമായി നടക്കുന്ന സാഹിത്യോത്സവത്തിൽ നിരവധി പരിപാടികളാണുള്ളത്. പ്രമുഖ സാഹിത്യകാരി അരുന്ധതി റോയ്, സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ തുടങ്ങിയവർ മുഖ്യാതിഥികൾ ആയിരിക്കും.
വയനാട്ടിലേക്ക് ആദ്യമെത്തുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റാണ് മാനന്തവാടിയിൽ നടക്കുന്നത്. ദ്വാരക കാസാമരിയ ഓഡിറ്റോറിയത്തിലും സേക്രഡ് ഹെർട്ട് ഹൈസ്കൂൾ, ദ്വാരക AUP സ്കൂൾ, ടെക്നിക്കൽ സ്കൂൾ എന്നിവിടങ്ങളിലുമായാണ് 3 ദിവസത്തെ പരിപാടി നടക്കുക. പ്രമുഖ സാഹിത്യകാരി അരുന്ധതി റോയ്, സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ, സക്കറിയ, കൽപ്പറ്റ നാരായണൻ, KR മീര തുടങ്ങിയ നിരവധി പ്രമുഖരാണ് സാഹിത്യോത്സവത്തിൽ വിവിധ സെഷനുകളിൽ പങ്കെടുക്കുന്നത്. വയനാട് പോലെയുള്ള പ്രദേശങ്ങളിലെ സാഹിത്യകാരന്മാർക്കും എഴുത്തുകാർക്കും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും സ്വപ്നങ്ങൾ കാണുന്ന ചെറുപ്പക്കാർക്കും ഇത് ഒരു വലിയ ഒരു അവസരമായി തന്നെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രതിനിധികളായെത്തുന്നവർക്ക് മാത്രമായി ചില സെഷനുകൾ നീക്കിവച്ചിട്ടുണ്ടെങ്കിലും 3 ദിവസത്തെയും സാഹിത്യോത്സവത്തിന് പ്രവേശനം സൗജന്യമാണ്. VH നിഷാദ്, ജോസഫ് കെ ജോബ് എന്നിവരാണ് സാഹിത്യോത്സവത്തിന്റെ ക്യൂറേറ്റർമാർ. മാവേലി മന്ത്രം, നെല്ല്, കബനി, ആഴി എന്നിങ്ങനെ 4 വേദികളിലായാണ് പരിപാടി നടക്കുക. നാളെ രാവിലെ 9 മണിക്ക് പ്രധാന വേദിയായ മാവേലി മണ്ഡലത്തിൽ ജുഗൽബന്ദിയോടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. News 18, വയനാട്. ഇടവേള. വാർത്തകളിലേക്ക്. സ്ത്രീ ശാക്തീകരണം വാക്കിൽ മാത്രമല്ല, പ്രവൃത്തിയിലും തെളിയിക്കുകയാണ് മലപ്പുറം വണ്ടൂർ പോരൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ. സ്ത്രീകളുടെ ആവശ്യപ്രകാരം ചെറുകോടങ്ങാടിയിൽ കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം പുരുഷന്മാർക്കും കേന്ദ്രത്തിലെത്തി ഡ്രൈവിംഗ് പഠിക്കാൻ അവസരമുണ്ട്. സ്ത്രീകൾക്കായി വ്യത്യസ്ത പദ്ധതികൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ സംരംഭം. 8 ലക്ഷം ചെലവിട്ടാണ് പദ്ധതി നടപ്പാക്കിയത്. കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിലാണ് ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയത്. ഹരിതകർമ്മസേനാ അംഗങ്ങൾക്കും കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടവർക്കും പരിശീലനം നൽകുകയാണ് ലക്ഷ്യം. സ്ത്രീകൾക്ക് ആവശ്യമുള്ള ട്രെയിനിങ്ങുകൾ, അവർക്ക് ഏത് തൊഴിൽ മേഖലയിലാണോ ആവശ്യം അതിനുള്ള ട്രെയിനിങ് നമ്മൾ കുടുംബശ്രീ കൊടുക്കുന്നുണ്ട്. ബിസിനസ് മാനേജ്മെന്റിന്റെ ട്രെയിനിങ് വരെ നമ്മൾ കൊടുക്കും. അങ്ങനെ പരിശീലനം കൊടുത്തോണ്ടാണ് നമ്മൾ ഓരോ സ്ത്രീകളെ ഈ രംഗത്തേക്ക് ഇറക്കി വിടുന്നത്. അതോടൊപ്പം തന്നെ നല്ല പരിശീലനം കിട്ടിയ ഗ്രൂപ്പാണ് നമ്മളെ ഈ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയ ഗ്രൂപ്പ്. ഇവർക്ക് അതുകൊണ്ട് തന്നെ ആ പരിശീലനം ഒരു മുതൽക്കൂട്ടാവും. ഈ ഡ്രൈവിംഗ് സ്കൂൾ സംരംഭം നമ്മളെ കുടുംബശ്രീക്കും നമ്മളെ ജില്ലയിൽ തന്നെ ഒരു മുതൽക്കൂട്ടാവും എന്നുള്ളതും ഞാൻ ഈ സമയത്ത് അറിയിക്കും. 3 സ്ത്രീകൾക്കാണ് ഡ്രൈവിംഗ് സ്കൂളിന്റെ ചുമതല. പോരൂർ പഞ്ചായത്തിലെ സ്ത്രീകൾക്ക് ഫീസിൽ ഇളവുമുണ്ട്. ഡ്രൈവിംഗ് പഠിച്ച് തൊഴിലെടുക്കാൻ താല്പര്യമുള്ള സ്ത്രീകൾക്ക് വാഹനം വാങ്ങാൻ ലോൺ ലഭ്യമാകുന്ന പദ്ധതിക്കും കുടുംബശ്രീ തുടക്കമിട്ടിട്ടുണ്ട്. അടുത്തതായി ഒരു ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനം തുടങ്ങാനുള്ള തീരുമാനത്തിലാണ് പോരൂരിലെ കുടുംബശ്രീ. News 18, വണ്ടൂർ. KSRTC ബസ് തകരാറിലായതിനെ തുടർന്ന് വനത്തിൽ മണിക്കൂറുകളോളം വലഞ്ഞ് യാത്രക്കാർ. ഇന്നലെ രാത്രി 11 മണിയോടെ കോഴിക്കോട് ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ട ബാംഗ്ലൂരിലേക്കുള്ള എയർബസിലെ യാത്രക്കാരാണ് ബന്ദിപ്പൂർ വനപാതയിൽ കുടുങ്ങിയത്. യന്ത്ര തകരാറുള്ള ബസ് ബാംഗ്ലൂരിലേക്ക് അയക്കുകയായിരുന്നുവെന്ന് യാത്രക്കാർ ആരോപിച്ചു. അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന പല ബസ്സുകളും കാലപ്പഴക്കം ചെന്നതാണെന്നും ആരോപണമുണ്ട്. റോഡ് വികസനത്തിനായി 10 ആണ്ടുകൾ പഴക്കമുള്ള നെല്ലിമരം മുറിച്ചു മാറ്റുന്നു. നിലമ്പൂർ ഇടിവണ്ണയിലാണ് നാടിന്റെ ചരിത്രത്തിന്റെ ഭാഗമായ മരം മുറിക്കുന്നത്. 1960കളിൽ നിലമ്പൂരിലേക്കും ചാലിയാർ പഞ്ചായത്തിലേക്കും കുടിയേറ്റം ആരംഭിച്ചപ്പോൾ പല ഭാഗങ്ങളിലേക്കുമുള്ളവർക്ക് വഴികാട്ടിയായിരുന്നു ഈ നെല്ലിമരം. പ്രദേശത്തുള്ളവരെ നെല്ലിച്ചോട്ടുകാരെന്നാണ് വിളിച്ചിരുന്നത്. നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേക്ക് വീതി കൂട്ടാനായി അളന്നപ്പോഴാണ് നെല്ലിമുത്തശ്ശിയെ മുറിച്ചു മാറ്റുകയല്ലാതെ മാർഗമില്ലെന്ന് കണ്ടെത്തിയത്. ചുറ്റുമതിൽ കെട്ടി സംരക്ഷിതമാക്കി നിർത്തിയിരുന്ന നെല്ലിമരം റോഡ് വികസനത്തിന്റെ ഭാഗമായി ഇതോടെ ഇല്ലാതാകും. ഞങ്ങൾ 1973 ഇവിടെ വരുന്നതാണ്. ഈ ഞങ്ങൾ വരുന്ന കാലത്തും ഈ നെല്ലിമരമുണ്ട്. അതും അന്നും ഇതേ രീതിയിൽ തന്നെ ഈ വലിപ്പവും ഇതുപോലൊക്കെ തന്നെയായിരുന്നു. അക്കാലം മുതലേ ഈ മറ്റ് എഴുവണ്ണയിലുള്ള ഈ നെല്ലിയായിരുന്നു പൊതുവെ എല്ലാവരുടെയും ഒരു അടയാളം. ഇവിടെ വന്നിട്ടാണ് നെല്ലിയുടെ അവിടെ നിന്നാണ് പെരുമ്പാടത്തേക്കുള്ള വഴി. അന്ന് പെരുമ്പാടത്തിലേക്ക് വഴി ഇതിലെയല്ല, ഇങ്ങനെ ഈ എരിയൊക്കെ പകർന്നു. പിന്നെ മാവുണ്ടായിരുന്നു, പിന്നെ ആ മാവ് പോയി. ഇപ്പം ഈ നെല്ലിയാണ്. ഈ നെല്ലിമരം അന്നേ ഉള്ളതാണ്, അതേ രീതിയിൽ തന്നെ ഇന്നും നിൽക്കുന്നു. ഇടിവണ്ണയിൽ നിന്നും പെരുമ്പാടത്തേക്കും മൂലേപ്പാടത്തേക്കും പോകുന്ന വഴിയിലാണ് നെല്ലിമരം. ധാരാളം നെല്ലിക്കയും ഉണ്ടാകും. റോഡ് വികസനം ആവശ്യമാണെങ്കിലും നെല്ലിമുത്തശ്ശി ഇല്ലാതാക്കുന്നത് ഇവിടുത്തുകാർക്ക് നൊമ്പരമാണ്. News 18, നിലമ്പൂർ.
വടകരയിൽ മത്സ്യബന്ധന ബോട്ടുകളുടെ എഞ്ചിൻ അറ്റകുറ്റപ്പണി അനിശ്ചിതത്വത്തിലായതോടെ ആശങ്കയിലാണ് തൊഴിലാളികൾ. നിലവിൽ അറ്റകുറ്റപ്പണി നടത്തുന്ന സ്ഥലം ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ഒഴിയാൻ നിർദ്ദേശിച്ചതോടെ എഞ്ചിൻ തകരാറുകൾ പരിഹരിക്കാൻ ഇവ തലശ്ശേരിയിൽ കൊണ്ടുപോകേണ്ടി വരും. ഇത് വലിയ ചിലവാണ് ഇവർക്കുണ്ടാക്കുക. ആയിരത്തോളം ചെറുബോട്ടുകൾ ചോമ്പാൽ ഹാർബർ കേന്ദ്രീകരിച്ച് മത്സ്യബന്ധനം നടത്തുന്നു. ഇവിടെ ബോട്ടുകളുടെ എഞ്ചിനുകൾ അറ്റകുറ്റപ്പണി നടത്തുന്ന ഒരിടമാണ് ഉള്ളത്. ഈ കെട്ടിടമൊഴിയേണ്ട സാഹചര്യമാണ് ഇപ്പോൾ. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് റിപ്പയറിംഗ് നടത്താൻ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തണമെന്നാണ് മത്സ്യത്തൊഴിലാളികളും ബോട്ടുടമകളും ആവശ്യപ്പെടുന്നത്. ഇവിടെ ഈ ഹാർബറിൻ്റെ അകത്ത് ഇഞ്ചൻ പണിയെടുക്കുന്ന ഈ ജോഡോ എന്ന് പറഞ്ഞ ഒരാളാണ്. അയാൾ 10 രൂപ കൊല്ലമായി ഇവിടുന്ന് പണിയെടുക്കുന്നു. അപ്പോൾ ഈ ഒരു സുപ്രഭാതത്തിന് ഇവനോട് പറഞ്ഞ് ഇവിടുന്ന് ഈ റൂം ഒഴിയണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം ഇവിടെ പണിയെടുക്കാൻ ആരുമില്ല, ഇഞ്ചൻ പണിയെടുക്കാനല്ല. എൻ്റെ തന്നെ 3 ഇഞ്ചൻ അവിടെയുണ്ട്. അത് പണിയെടുക്കേണ്ടത് ഞാൻ ഇവര് ഒരിക്കൽ ഒരു പ്രാവശ്യം വന്നുവെച്ചാൽ ഈ ഇവല് പൊട്ടിക്കാഞ്ഞ് ഈ ഒരു വ്യക്തി വന്നിട്ട് ഓനും പൊട്ടിക്കാഞ്ഞ്. അപ്പം നമ്മൾ 3 ദിവസം ഇവിടെ പണിക്ക് പോകാണ്ട് ഇഞ്ചൻ വർഷാപ്പിലായി നിന്ന്. അപ്പം നമുക്ക് നമ്മൾ ഈ ഇഞ്ചൻ കൊണ്ട് എവിടെയെല്ലാം പോകേണ്ടി വരും പണി വന്നാൽ? ബോട്ടുകൾ അറ്റകുറ്റപ്പണിക്ക് തലശ്ശേരിയിലും മറ്റും കൊണ്ടുപോകുന്നത് വലിയ ചെലവുണ്ടാക്കും. മത്സ്യത്തൊഴിലാളികൾക്ക് സൗകര്യം ഏർപ്പെടുത്തുന്നതിന് പകരം ഉപദ്രവിക്കുന്ന നയമാണ് ഹാർബർ അധികൃതരിൽ നിന്ന് ഉണ്ടാകുന്നത് എന്ന് ഇവർ കുറ്റപ്പെടുത്തുന്നു. ന്യൂസ് 18 വടകര. മൂന്നാറിൽ നടത്താനിരുന്ന നിയമസഭാ പരിസ്ഥിതി സമിതി യോഗം മാറ്റിവെച്ചു. December 30 യോഗം ചേരുമെന്നായിരുന്നു അറിയിപ്പ്. മൂന്നാറിനെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങളിൽ സമിതി പ്രതികൂല നിലപാടെടുത്തതോടെ ജനകീയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് യോഗം മാറ്റിയതായി അറിയിപ്പ് ലഭിച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തിനും പരിസ്ഥിതി ആഘാത പഠനം നടത്തി നടപടി സ്വീകരിക്കുന്നതിനുമായി AK വിജയൻ അധ്യക്ഷനായ നിയമസഭാ സമിതി ഈ മാസം 30 മൂന്നാർ സന്ദർശിക്കുമെന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ സമിതിയുടെ വരവിനെതിരെ പ്രതിഷേധമുയർത്തുമെന്ന് ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് അടക്കം വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. 2021 മുല്ലക്കര രത്നാകരൻ അധ്യക്ഷനായിരുന്ന സമിതി മൂന്നാർ സന്ദർശിച്ച് സമർപ്പിച്ച റിപ്പോർട്ടിലെ ശുപാർശകൾ ഏറെ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിനായി കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്നായിരുന്നു ശുപാർശ. പരിസ്ഥിതി സംരക്ഷണം സംബന്ധിച്ച് പഠിക്കേണ്ട സമിതിയും ഇടുക്കിയും മൂന്നാറും മാത്രം ലക്ഷ്യം വയ്ക്കുന്നു എന്ന ആരോപണവും ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് സമിതിയുടെ റിപ്പോർട്ട് എത്രമാത്രം നടപ്പിലാക്കി എന്നതടക്കമുള്ള തെളിവെടുപ്പും യോഗവും നടക്കാനിരിക്കെ പ്രതിഷേധം ഉയർന്നത്. നിലവിൽ യോഗം മാറ്റിവെച്ചതിന്റെ കാരണം വ്യക്തമാക്കിയിട്ടില്ല. ഇനി എന്ന് യോഗം ചേരുമെന്നും സമിതി അറിയിച്ചിട്ടില്ല. ന്യൂസ് 18 മൂന്നാർ. കോതമംഗലത്ത് വീടിനു മുമ്പിൽ പടക്കം പൊട്ടിച്ചത് ചോദ്യം ചെയ്ത വീട്ടമ്മയെയും ഭർത്താവിനെയും ആക്രമിച്ചതായി പരാതി. 4 പേരെ പോലീസ് പിടികൂടി. പിറക്കുന്നം വെള്ളാപ്പാറ സ്വദേശികളായ സുമേഷ്, അരുൺ, അഖിൽ, ചെങ്ങന്തൂർ ജിതിൻ രാജ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കലോത്സവത്തിനൊരുങ്ങി കോഴിക്കോട്. പ്ലാസ്റ്റിക് കുപ്പികൾക്ക് ഇടമില്ലാത്ത സംസ്ഥാന സ്കൂൾ കലോത്സവമാകും ഇത്തവണ കോഴിക്കോട് നടക്കുക. കുടിവെള്ള വിതരണം പൂർണ്ണമായും മൺപാത്രങ്ങളിലൂടെയാക്കാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ പാത്രങ്ങൾ കോഴിക്കോട്ടെത്തിച്ചു. ഇത്തവണ കോഴിക്കോട്ടെ കലോത്സവ വേദികളിൽ എവിടെയും കുടിവെള്ള വിതരണത്തിന് പ്ലാസ്റ്റിക് കുപ്പികൾ ഉണ്ടാവില്ല. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്ന കലോത്സവത്തിന് കുടിവെള്ള വിതരണം മൺപാത്രങ്ങളിലാവും. കഴിഞ്ഞ കലോത്സവത്തിൽ കുടിവെള്ള വിതരണത്തിന് 1.5 ലക്ഷം പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉപയോഗിച്ചിരുന്നു. ഇത്രയും പ്ലാസ്റ്റിക് മാലിന്യം ഒഴിവാക്കുകയാണ് വെൽഫെയർ കമ്മിറ്റിയുടെ ലക്ഷ്യം. ഞങ്ങളെ 6ാം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന പാഠഭാഗത്ത് മിട്ടി കെ ബർത്തൻ സഹത്തിക്കേലിയെ അച്ച ഹേ എന്ന് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ആ ആശയത്തിൽ നിന്നാണ് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞത്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു ആസൂത്രണം ഞങ്ങൾ നടത്തിയിരിക്കുന്നത്. എല്ലാ വേദികളിലും മൺപാത്രങ്ങളിലായിരിക്കും, മൺകൂജകളിലായി ആണ് വെള്ളം സജ്ജമാക്കിയിരിക്കുന്നത്. മൺകൂജകളിലും മൺജഗ്ഗുകളിലുമാവും കുടിവെള്ളം എത്തുക. പാലക്കാട് പെരിങ്ങോട്ട് കുരിശിയിൽ നിന്ന് 200 വീതം കൂജകളും ജഗ്ഗുകളും എത്തി. സൂറത്തിൽ നിന്ന് 5000 മൺഗ്ലാസുകളും വരുന്നുണ്ട്. തണ്ണീർ കൂജ എന്ന പേരിൽ നടപ്പാക്കുന്ന പദ്ധതിയിലൂടെ ആരോഗ്യ ബോധവൽക്കരണം കൂടി വെൽഫെയർ കമ്മിറ്റി ലക്ഷ്യമിടുന്നുണ്ട്. പഴയ സാംസ്കാരിക തനിമ പുതുതലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടുകൂടിയാണ് ഈ മൺപാത്രങ്ങളിൽ നമ്മൾ വെള്ളം സജ്ജീകരിക്കാനും എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കാനും പുതിയ തലമുറക്കുള്ള ഒരു നല്ല സന്ദേശം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് വെൽഫെയർ കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു സജ്ജീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് പുതുമയാർന്ന പദ്ധതികൾ വെൽഫെയർ കമ്മിറ്റി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കലോത്സവ വേദി എന്തുകൊണ്ടും
കോഴിക്കോടിന്റെ ആ ഒരു സാംസ്കാരിക തനിമ നിലനിർത്തുന്ന രൂപത്തിലേക്ക് നടത്തുന്നതിൽ എല്ലാവിധ സജ്ജീകരണങ്ങളും വെൽഫെയർ കമ്മിറ്റി നടത്തിയിട്ടുണ്ട്. കലോത്സവം കഴിഞ്ഞാൽ മൺപാത്രങ്ങൾ വിതരണം ചെയ്യാനും സംഘാടകർ ആലോചിക്കുന്നുണ്ട്. ന്യൂസ് 18 കോഴിക്കോട്. ഇടുക്കി ജില്ലാ ഡീലേഴ്സ് സഹകരണ സംഘം ഭരണസമിതിയെ സസ്പെൻഡ് ചെയ്തു. അഴിമതി ആരോപണത്തെ തുടർന്നാണ് ഭരണസമിതിയെ സസ്പെൻഡ് ചെയ്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന നെടുങ്കണ്ടം കേന്ദ്രമായ ഇടുക്കി ജില്ലാ ഡീലേഴ്സ് സഹകരണ സംഘം ഭരണസമിതിയെ 6 മാസത്തേക്കാണ് സസ്പെൻഡ് ചെയ്തത്. സംഘം വായ്പാ തട്ടിപ്പ് നടത്തിയതായി ചൂണ്ടിക്കാട്ടി പരാതി ഉയർന്നിരുന്നു. ഇതേ തുടർന്നുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് സസ്പെൻഷൻ. തുടർന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തി. ബോർഡംഗങ്ങളും ചില ജീവനക്കാരും ബിനാമി പേരുകളിൽ ലക്ഷക്കണക്കിന് രൂപ വായ്പ എടുത്തെന്നാണ് പ്രധാന ആരോപണം. മുൻ പ്രസിഡന്റ് പലരുടെയും പേരിൽ 10 ലക്ഷം രൂപ വായ്പ എടുത്തെന്നും ജീവനക്കാരൻ 50 ലക്ഷം രൂപയുടെ തിരിമറി നടത്തിയെന്നും അടക്കമുള്ള ആരോപണങ്ങളുണ്ട്. എടുക്കാത്ത വായ്പയുടെ പേരിൽ ലക്ഷങ്ങളുടെ കടബാധ്യത ഉണ്ടായതായി ചൂണ്ടിക്കാട്ടിയും അംഗങ്ങൾ രംഗത്തു വന്നിരുന്നു. സഹകരണ സംഘത്തിന്റെ ഭൂമി ഇടപാടിനെ സംബന്ധിച്ചും ആരോപണം ഉയർന്നിരുന്നു. വായ്പ തട്ടിപ്പ് നടത്തിയതായി ചൂണ്ടിക്കാട്ടി 5 പേർ പരാതി നൽകിയതായാണ് സൂചന. ഇതേ തുടർന്നാണ് നടപടി. അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്താനായില്ലെങ്കിൽ ഭരണസമിതിക്ക് തുടരാനാകും. ന്യൂസ് 18 നെടുങ്കണ്ടം. നാട്ടുവർത്തമാനം പൂർണ്ണമാവുന്നു. നമസ്കാരം.